തരും. അപ്പൊ അല്ലാഹു റസൂൽ ചോദിച്ച, അല്ല ആയിഷ, നമ്മളൊരു ഓട്ട മത്സരം നടത്തിയാലോ? ആയിഷ ബീവി കുട്ടിയാണ്, ആ ഒരു പ്രായമല്ലേ, ഞാൻ നടത്താ. റെഡി, 1 2 3 കുട്ടി, രണ്ടാളും. സുബ്ഹാനല്ലാഹ്, ആയിഷബി കുട്ടിയായത് കൊണ്ട് ഒരൊറ്റ പോക്കാണ്. ആ പോക്ക് റസൂലുള്ളാഹി തങ്ങൾക്ക് അങ്ങനെ എത്താൻ കഴിഞ്ഞില്ല. വേക്കിൽ വന്നപ്പോ ആയിഷബി ഇങ്ങനെ ചിരിച്ചു, ചിരിച്ചിട്ട് വന്നപ്പോ എന്തായി, ഞാൻ ജയിച്ചില്ലേ ചോദിച്ചു. അല്ലാഹ് റസൂൽ ചിരിച്ചു. അവിടെ നമ്മൾ തോറ്റു കൊടുക്കേണ്ടത് തോറ്റു കൊടുക്കണം, എല്ലായിടത്തും ജയിക്കാൻ വേണം, അത് നടക്കൂല. ഇപ്പൊ ചെറിയ കുട്ടികളെ മുമ്പിൽ നമ്മൾ തോൽക്കരുല്ലേ. ഇപ്പൊ കൊച്ചു കുട്ടികൾ എടുക്കുമ്പോ നമ്മളെങ്ങനെ വർത്തമാനം പറയല്, നമ്മളിങ്ങനെ സാഹിത്യത്തിൽ ഇങ്ങനെ, ഓ മോളെ എന്തായി നിന്റെ വിശേഷം, ഇങ്ങനെ മറ്റിക്കിന്റെ പെൻറ്റിക്കിന്റെ ആ വർത്തമാനം നമ്മൾ പറയണത്, മാമു ആണോ, എവിടെ മാമുവാണ് പ്രയോഗമുള്ളൂ, എന്താ ചോറാണോ എന്ന് വെച്ചൂടെ, നമുക്ക് ഭക്ഷണം വേണോ എന്ന് ചോദിക്കലും നമ്മൾ ഇല്ല. അത് വലിയവരോട് ചോദിക്കുമ്പോ ചെറിയ കുട്ടികൾ മാമു ചോദിച്ചോ, അങ്ങനെ അവിടെ നമ്മൾ താന്നു കൊടുക്കുക. ഇത് നമ്മൾ പഠിക്കണം. അപ്പൊ താവാൻ പഠിക്കേണ്ട, താവേണ്ട അടുത്ത് താവണം, അങ്ങനെ തന്നെയല്ലേ. കുനിയേണ്ട അടുത്ത് കുനിയണോ, കുനിയന്റെ അടുത്ത് കുനിഞ്ഞിട്ടില്ലെങ്കിൽ അബദ്ധം വച്ചു. അത് മറ്റേ കുഞ്ഞു വെച്ച് നോക്കിക്കണ്ട പണിയാട് പറഞ്ഞ മാതിരി, ഒരുത്തൻ നോക്കുമ്പോ ഇങ്ങനെ ഓന്റെ നെറ്റിമലൊരു മുറി ഉണ്ട്, ഭയങ്കര മുറി, അത് എവിടെ വെച്ച് കുത്തിയതാണ് ഉറപ്പാ. അപ്പൊ ഇങ്ങനെ എന്തിനാ നെറ്റിമ മുറിയാണ്, കൊമ്പ് പറ്റിയതാണ്, എവിടുന്ന് വെച്ച്, ഞാൻ ആനപ്പുറത്ത് അങ്ങനെ പോകുക. ആനപ്പുറത്ത് ഇങ്ങനെ പോകുമ്പോ മരത്തിന്റെ കൊമ്പ് തട്ടണെങ്കിൽ, വണ്ടിയൊക്കെ പോകുമ്പോ തട്ടല് സ്വാഭാവിക. ഈ ആന സ്പീഡ് കുറഞ്ഞ സാധനമല്ലേ, അതിന്റെ പുറത്തിങ്ങനെ പോകുമ്പോ കൊമ്പ് ഇടുക്കോലത്തിന് മുറിയാവണമെങ്കിൽ, അപ്പൊ ഈ കണ്ടിട്ടില്ലേ കൊമ്പ് വെച്ച്, കൊമ്പൊക്കെ ഞാൻ കണ്ടില്ലേ, പിന്നെ എന്തി അവിടെ എത്തിയപ്പോഴും കുഞ്ഞൂടിന്, ഞാൻ ആന കുനിയേക്കുന്ന് വിചാരിച്ചു. നിങ്ങൾ ആന കുനിയേക്ക് ചോ നിന്നാ ഇങ്ങനെ ഉണ്ടാവും. അത് ആന കുനിയോടത്ത് ആന കുനിയ, നമ്മള് കുനിയോട് നമ്മളു കുനിയ, അങ്ങനെയല്ലേ. അത് ചിലപ്പോ അമ്മായിമ്മ താന്നു കൊടുക്കേണ്ടി വരും, ചിലപ്പോ മരുവോട് താന്നു കൊടുക്കേണ്ടി വരും, ചിലപ്പോ മകൻ നാടകം കഴിച്ചിട്ട് വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. കുടുംബ ജീവിതം നടന്നൊരു നാടകം, അതിൽ കൊറേ അഭിനയിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് മാത്രം. മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളും ആയിഷ ബീവിയുടെ കൂടെ പോവാണ്, അങ്ങനെ ഓടി ഓട്ടത്തിൽ സുബ്ഹാനല്ലാഹ് ആയിഷ ബീവി വിജയിച്ചു. റസൂലുള്ളാഹി ചിരിച്ചു കൊടുത്തു. കൊല്ലങ്ങൾ കഴിഞ്ഞു, കൊറേ കഴിഞ്ഞപ്പോ ഒരു ദിവസം ഇതേപോലെ രാവിലെ വന്നപ്പോ അല്ലാഹു റസൂൽ പറഞ്ഞു, അല്ല ആയിഷ, നമ്മൾ പണ്ടൊരു ഓട്ട മത്സരം നടത്തിയതാ, പിന്നെ നടത്തിയിട്ടില്ലല്ലോ, നോക്കല്ലേ എന്ന് ചോദിച്ചു. ആ ഇനി പണിയായിപ്പോ, നാളെ നേരം പോലത്തെ സാപ്പുന്നിന്ന് പാണ്ടിയട്ടും പാണ്ടിയട്ടും പയോർത്തുക്കും. ആ ഓട്ടല്ലേ ഞാൻ പറഞ്ഞേ, അത് ഒഴിഞ്ഞ മരുഭൂമിയൊക്കെ കിട്ടി, ആരും ഇല്ല, അങ്ങക്ക് ഏക്കറ തലക്കണി നടത്തിക്കോളി, കുഴപ്പമൊന്നുമില്ല. അല്ല, പി ടി ഉഷന്റെ തലേക്ക് ചോദിച്ച നാളെ പ്രായത്തു കൂടെ ഓടണം എന്നല്ല ഞാൻ പറഞ്ഞ മാനാ. പക്ഷെ ആ കുടുംബ ജീവിതത്തിലെ സെറ്റപ്പ് പറയുമ്പോ എന്താ നിങ്ങൾ, ഈ പെണ്ണിന് കെട്ടുക എന്ന് പറയുമ്പോഴേക്കെ തന്നെ എന്തോ ഒരു അധികാരം നമ്മൾ കയ്യിലെടുക്കുക. പുതിയപ്പോളാര് നമ്മളെന്ന് മാത്രമല്ല പുരക്കാരും അങ്ങനെ തന്നെയാണ്. പെമ്മാരൊക്കെ തന്നെ പറയുന്നത്, എന്റെ കുട്ടിനെ കൊണ്ടൊന്ന് പെണ്ണടിക്കണം, എന്തിനെ, ഒന്നും അല്ല ഉണ്ടായിരുന്നോളെ കെട്ടിച്ചു പോയില്ലേ, മാത്രല്ല ഉള്ളോക്ക് സ്കൂളിൽ പോകാനുണ്ട്, അപ്പൊ ഇച്ചൊന്ന് കൈക്കല കൂട്ടാനേ, അതിനെ ടെക്സ്റ്റൈൽസ് എന്ന് ഒഴിവാക്കി ചീലണ്ട് നോക്കുക. കെട്ടിക്കൊണ്ടിരുന്ന പെണ്ണിനെ അല്ല കൈക്കല കൂട്ടണം, ഞാൻ ഇൻഷാ പറഞ്ഞുതരാം, ബേജാറാവണ്ട, എല്ലാവരും ഒന്ന് ഒരുങ്ങി നിൽക്കുക. ഇസ്ലാം പഠിപ്പിച്ചത് എന്താണ് എന്നുള്ളത് കാരണം എന്താ പറയാ, നമുക്ക് ചിലപ്പോ ചില ആളുകളൊക്കെ ഇതൊക്കെ പഠിച്ചു മനസ്സിലാക്കി അടിസ്ഥാനം, ചിലപ്പോ പുതിയണ്ണും പോയി അപ്പം വരുമ്പോൾ ഓള് വായിലോട് നോക്കുകയാണ്, ഓന്റെ നേതല് കാണുമ്പോഴത്തെ കണ്ടില്ലേ, ഓളിങ്ങനെ അങ്ങനെ തന്നെ വേണ്ട, പിന്നെ തുമ്പ കയറാൻ വേണ്ടി ഓള് വരുമ്പോഴത്തെ അതിന് തന്നെ വന്നിട്ട്, അങ്ങനത്തെ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ബഹുമാനപ്പെട്ട റസൂള പഠിപ്പിച്ചത് അങ്ങനെയല്ലേ. അതിന്റെ ദോശ ചുടുമ്പോഴും നെയ്യപ്പം ചുടുമ്പോഴും പറകു കയറുമ്പോഴും ഇങ്ങനെ ബിസ്മില്ല വന്നിട്ട് അങ്ങനെ, അതുപോലെ തന്നെ അൽഹംദുലില്ല അരിടുകയാണെങ്കിൽ അതിനും ബിസ്മില്ല. എന്തിനേറെ പറയണം, തീ നീക്കുമ്പോഴും ഒലക്ക കുത്തുമ്പോഴും ഏത് സമയം മാങ്ങാ ചമ്മതിക്കണ അരക്കുമ്പൻ ചൊല്ലിയ കേൾക്കണമെങ്കിൽ സലാത്തക്കൺ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം اللهم صل على محمد يا ربي صل عليه وسلم ആ പൂമോള് രസം. ഇതാണ് പണ്ടത്തെ നമ്മളന്മാര്. ഇപ്പൊ ഒരു കണ്ണ് ടി വി ഒരു കണ്ണ് അടുപ്പുക്കാണ്, അത് അടുപ്പ് മാറി ഗ്യാസ് ആയത് ഇപ്പൊ നല്ല കാര്യം കിട്ടിപ്പോലും. അടുപ്പാണെങ്കിൽ എന്താ വരം പോണോ അള്ളാഹു. പിന്നെ കുക്കർ ഉള്ളത് കൊണ്ട് വേവ് കൂടാതെ മെഷീൻ ഇങ്ങനെ ഒച്ച കേക്കുന്നോണ്ട് പേക്കാതെ പോകുകയാണ്. ഇതൊക്കെ അലാറുള്ളതുകൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ട് കാരണം ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം പഠിപ്പിക്കുന്നു കുടുംബ ജീവിതത്തിന്റെ വശം. ആ മകളുടെയും മരുമകനെയും ഇടയിലങ്ങിരിക്കുന്നു. സംസാരത്തെ കഴിഞ്ഞപ്പോ പറഞ്ഞു, വെള്ളം വേണ്ട തണിയിനും വേണ്ട, അവിടെ കണന്നോ, ഞാനിതാ വരുന്നു. ഇതാ റസൂലുള്ളാ. ആ മുത്തലിബിയാണ് ആയിഷ ബീവിനോട് ചോദിക്കുന്നത്, ഓടല്ലേ.
അപ്പൊ അന്നത്തെ ഓട്ടത്തിൽ ജയിച്ച മധുരം ആയിഷബി വിട്ടിട്ടില്ല, പോകുക എന്ന് പറഞ്ഞു. ഇപ്രാവശ്യം ആയിഷബി ഒരു പെണ്ണായിക്കണം, പെണ്ണായ പിന്നെ കുട്ടികളായ മാതിരി അല്ലല്ലോ. അങ്ങനെ യു പി സ്കൂളിൽ പോണ പെൺകുട്ടിനെ മാതിരി പ്ലസ് ടുവിന് പോണ പെൺകുട്ടി ഏഹ് ഞമ്മക്ക് അങ്ങനെ തന്നെയാണ്. ആ നാളെ ഞാൻ പറയും അത് ഞമ്മക്ക് കുട്ടിയാണ്, പക്ഷെ കുട്ടിയല്ല പെണ്ണ് പെണ്ണായിക്കണം. ഇൻഷാല്ലാഹ് പറയാം കുട്ടിയല്ല, കുട്ടിന് പേരില് കുട്ടി ഉണ്ടാവും, അത് കുഞ്ഞാലും കുട്ടി ഇപ്പോഴും കുട്ടിയല്ലേ, പേരില് വലിയ പേട്ടില്ലേ, കുട്ടിയാമത് കുട്ടി കുട്ടിയല്ലേ, അറിയിച്ചോക്കാണ് നിങ്ങൾ. ആ അങ്ങനെ നമ്മളൊക്കെ കുട്ടി കുട്ടിയമാക്കാന്ന് പറയും കുട്ടിനെ, അത് കുട്ടിയാണ്, പക്ഷേ പ്രായം കൊണ്ട് വല്യപ്പയാണ്. അതുപോലെയാണ് യു പി സ്കൂളിൽ പോകുന്ന പെൺകുട്ടി എല്ലാ പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ഇൻഷാല്ലാഹ് പറയാം. ഇരിക്കട്ടെ, ബഹുമാനപ്പെട്ട മുഹാജിറുകളായ സമാധാനങ്ങളും ആയിഷ ബീവി മത്സരിക്കുന്നു. ആയിഷ ബീവി ഓടിയിട്ടാണ് എത്തുന്നില്ല, റസൂറുള്ള കൂളായിട്ട് മുമ്പിലെത്തി. ആയിഷ ബീവി ഇങ്ങനെ നാണം കുടിങ്ങനെ വന്നപ്പോ ആയിഷ ഇത് അന്നത്തേന് പകരാട്ടോ എന്ന് പറഞ്ഞു. ഏത് ഇത് അന്നത്തേന് പകര, അന്ന് ഇജ്ജ് ജയിച്ചില്ലേ, ഞാൻ തോറ്റു, ഇന്നിപ്പൊ ഞാൻ ജയിച്ചു തോറ്റപ്പോ ഡ്രോ ആയി. നിങ്ങള് ഇത് സത്യത്തിൽ കുടുംബ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയാണ്. അതായത് കൊറേ തമാശകൾ പോകണം, കുറെ കാര്യങ്ങൾ പോകണം, കുറെ ചർച്ചകൾ നടക്കണം. അത് ഭാര്യയും ഭർത്താവും മാത്രം പോരാ, അമ്മോശനും മരുവനും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മളൊക്കെ നാട്ടിൽ മരുക്കൾ എന്ന് പറയുമ്പോഴൊക്കെ തന്നെ അങ്ങനെ അമ്മോശൻ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഏത് ആര്യമാണെങ്കിലും ഏത് തങ്ങളാണെങ്കിലും മരുവനായ പിന്നെ തായാണ്, നമ്മൾ ധാരണ അങ്ങനെയാണ്. ഇല്ലിമിനുള്ള ബഹുമാനം എപ്പോഴും പോകൂല, പിന്നെ പെങ്ങളൊന്ന് വിളിച്ചുകൂടാ, പിന്നെ അജ്ജി തന്നെ വിളിച്ചോളം, വിളിച്ചിട്ടില്ലെങ്കിൽ വല്ലതും സംഭവിക്കുന്നതിനോടത്തോളം ഒന്നും വരൂല. ഇല്ലിമിനുള്ള ബഹുമാനം അങ്ങനെ തന്നെയാണ്, അതൊക്കെ കഴിച്ചാൽ ഞാനൊക്കെ തന്നെയാണ്. കോഴിക്കോട് വന്നിട്ടുണ്ട് ഇപ്പോഴും പുതിയ അപ്പറയാണ്, അങ്ങനെ ഉണ്ടല്ലോ. അങ്ങളെ നിന്നെ വിളിക്കുക, അത് അങ്ങനെ തന്നെ പോവുക. ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും കോഴിക്കോട്ടേക്ക് വേണ്ട, ഞാൻ പറയാ കിട്ടിയതെല്ലാം കഴിഞ്ഞില്ലേ, നടന്നു പോവുക. ഏതായിരുന്നാലും ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത് എന്താ അറിയുന്നത്, നാം മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഇസ്ലാമികമായ കുടുംബജീവിതം ഉണ്ട്, ഖുർആൻ വരച്ചു കാണിച്ച ഇസ്ലാമിക ജീവിതം ഉണ്ട്, കുടുംബജീവിതമുണ്ട്. അത് വളരെ സന്തോഷകരമായി നീങ്ങാനാണ്. അതുകൊണ്ട് പെണ്ണിന് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഇസ്ലാം കൊടുത്തു, ആണിനും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് ആണിനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷനെ വിളിച്ച് അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ച എന്താരെങ്കിൽ കല്യാണം കഴിക്കാൻ കുടുംബജീവിതത്തിലേക്ക് കാലെടുത്തു വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളെ വിളിച്ചിട്ട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, എല്ലാരും പെണ്ണിട്ടുണ്ട് എന്നാ നമ്മളും കിട്ടും, അങ്ങനെ കേട്ടണ്ട, അങ്ങനെ കുടുംബജീവിതം നടത്തണ്ട, നിനക്ക് ബാഹത്തുണ്ടോ? അത് രണ്ടർത്ഥം പണ്ഡിതന്മാർ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, ആ പെണ്ണിനെ പോറ്റാൻ ആവശ്യമായ സാമ്പത്തികമായ ശേഷിയും ചുറ്റുപാടും നിനക്കുണ്ടോ? രണ്ട്, ആ പെണ്ണിനെ പോറ്റാൻ ആവശ്യമായ ആരോഗ്യവും ശേഷിയും നിനക്കുണ്ടോ? എങ്കിൽ അവൻ കല്യാണം കഴിക്കേ, അല്ലാത്തവനെ പണിക്കൊരുങ്ങണ്ട. എന്തുകൊണ്ട്? ആ പെണ്ണിന്റെ ജീവിതം നീ വാങ്ങുകയാണ്, നിസാര കളിയല്ല ഇത്, കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സംഭവമാണ്. പരിശുദ്ധമായ ഇസ്ലാം കല്യാണം കഴിക്കുക എന്ന് പറയുന്നത് വല്ലാത്ത കൂലി കൊടുത്തിട്ടുണ്ട്. അത് ഇൻഷാല്ലാഹ് നാളെ ഞാൻ പറഞ്ഞു തരാം. അത്രയും പുണ്യകരമായ വിഷയത്തിന് ഒരുങ്ങുന്ന സമയത്ത് അത് നീ ഒരു കളിയായി കാണാൻ പാടില്ല. നല്ലൊരു പരിവരുത്ത ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തിലേക്കാണ് നീ കാലെടുത്തു വെക്കുന്നത്. അതുകൊണ്ട് മോനെ, നിന്നെ കുറിച്ച് നീ തന്നെ ആലോചിച്ചോ, ഒരു പെൺകുട്ടിയുടെ ഭാവി നീ കളയാൻ പാടില്ല, ഒരു കുടുംബത്തിന്റെ ഭാവി കളയാൻ പാടില്ല, നിന്റെ പേര് ചീത്തയാക്കാൻ പാടില്ല, നിന്റെ കുടുംബത്തിന് വഷളാക്കാൻ പാടില്ല. അതുകൊണ്ട് നിനക്ക് കല്യാണം കഴിക്കാനുള്ള സാമ്പത്തിക ശേഷിയും ശാരീരിക ശേഷിയും രണ്ടും നിനക്കുണ്ടോ? എങ്കിൽ മാത്രം നീ കല്യാണം കഴിച്ചോ. കാരണം എന്താ നിങ്ങൾ, അത് രണ്ടും ഉണ്ടാകുമ്പോഴേ ദാമ്പത്യം വിജയിക്കുള്ളൂ. ഒരാണിന് ചെയ്തു കൊടുക്കേണ്ട എന്തൊക്കെ ഹിദമകൾ ഉണ്ടോ അത് കണ്ടറിഞ്ഞിട്ട് പെണ്ണ് ചെയ്ത് കൊടുക്കണം. പറഞ്ഞിട്ടല്ല, അത് ഞാൻ വായിച്ചു. ഇൻഷാല്ലാ നല്ല പെണ്ണുങ്ങളെ ലക്ഷണം പറയുന്നുണ്ട്. നല്ല പെണ്ണുങ്ങളെ ലക്ഷണം എന്താന്ന് ചോദിച്ചാൽ, അതിങ്ങനെ നെറ്റി തട്ടിടലും വയബ് ഇങ്ങനെ എടുത്തേക്കലും മുതിക്കൂടെ അങ്ങോട്ട് പയ്യാക്കി തോത്തിയാലും മുടി വെക്കലും പ്ലസ് ടുവിന് പഠിക്കലും അല്ല. നല്ല പെണ്ണുങ്ങൾ ലക്ഷണം ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. പുരുഷന്മാർക്ക് ലക്ഷണം പറയുന്നുണ്ട്, അത് ഇൻഷാല്ലാ ഞാൻ പറയാം. ഈ സ്ത്രീകളും പുരുഷനും രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ധാരണയിലെത്തണം. ഏകദേശം ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടറിഞ്ഞ് ചെയ്തു കൊടുക്കണോ? അങ്ങനെ ഒരാൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ദാമ്പത്യം വിജയിക്കും. അതിന് ഏറ്റവും വലിയ തെളിവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.